അമ്മയിതെവിടെ പോയതാ? തീർത്താൽ തീരാത്ത ചില കടങ്ങളുണ്ട് മോനെ, അത് വീട്ടാനൊന്നും കഴിയില്ല. എങ്കിലും ഒരു നന്ദിവാക്കെങ്കിലും പറയണ്ടേ? അമ്മ കരയുവാണോ? അവളെ പറ്റി പറയുമ്പോ കരഞ്ഞു പോവും അമ്മ. ആരാ അവള്? ആരെ കുറിച്ച് അമ്മയെ പറയുന്നേ? ഒരു നേഴ്സാണ്, പേര് സീമ. 6 വർഷം അമ്മ മരിച്ചതിന് സമമായി ഹോസ്പിറ്റലിൽ കിടന്നില്ലേ, അന്ന് എന്നെ പരിചരിച്ചിരുന്നത് അവള്. സീമ എനിക്ക് രാവും പകലും കാവലിരുന്നു. എന്നെ പരിചരിച്ചതിന് അവൾക്ക് അധികം ശമ്പളം കിട്ടുമോ? ഇല്ല, ചില പകലേ ഡ്യൂട്ടി കാണും. എങ്കിലും വീട്ടിൽ പോവാതെ രാത്രിയും എനിക്ക് കാവല് കിടക്കും. ഞാൻ ഉണരുന്നുണ്ടോന്ന് ഇങ്ങനെ നോക്കിയിരിക്കും. ദീപുവാണ് ഇതെല്ലാം പറഞ്ഞത്. എന്റെ മക്കൾ ആരും അടുത്തില്ലായിരുന്നു. എല്ലാവർക്കും പകരമായി അവൾ എന്നെ പരിചരിച്ചു. എന്റെ മക്കളെ പോലെ, എന്റെ അനിയത്തിയെ പോലെ. സുഖമായി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയ ദിവസം അവളുടെ കലങ്ങിയ കണ്ണുകൾ ഞാൻ കണ്ടു. ഒറ്റയ്ക്കായതുപോലെയായിരുന്നു അവള്. ഞാൻ പൂർണ്ണ ആരോഗ്യവതിയായി മാറിയതിന്റെ സന്തോഷം അവൾക്കുണ്ടെങ്കിലും എന്നെ പിരിയുന്നതിന്റെ സങ്കടം ഉണ്ടായിരുന്നു അവൾക്ക്. അമ്മയെന്താ അവരുടെ കാര്യം ഇതിനു മുൻപ് പറയാതിരുന്നത്? മക്കളെ വിഷമിക്കണ്ടെന്ന് കരുതി. നിനക്കതിൽ കുറ്റബോധം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. ഈ വീട് വാടകയ്ക്ക് തരപ്പെടുത്തി തന്നതും അവളാ. നമ്മളിത് ഒഴിയല്ലേ, അവളെ കണ്ട് ഒരു നന്ദി വാക്ക് പറയണമെന്ന് തോന്നി. അതാ ഞാൻ കാണാൻ പോയത്. അമ്മ പോയപ്പോ ഞങ്ങളെ കൂടി കൊണ്ടുപോകാമായിരുന്നു, ഒന്ന് കാണാമായിരുന്നല്ലോ അവരെ. അത് വേണ്ടെന്ന് തോന്നി. പിന്നെ അമ്മേ എന്തെങ്കിലും സഹായം അവർക്ക് ചെയ്യണോ? കാശാണോ നീ ഉദ്ദേശിച്ചത്? അതെ അമ്മേ. അവളത് വാങ്ങിക്കില്ലാലോ. സ്നേഹം കാശിനു വേണ്ടി നൽകുന്നവരൊക്കെ ഉണ്ട്, അല്ലാത്തവരുണ്ട്. രണ്ടാമത് പറഞ്ഞ കൂട്ടത്തിലാണ് അവള്. എന്റെ ജീവിതം അവളോടുകൂടി കടപ്പെട്ടിരിക്കുന്നു. ദൈവം അവളെ രക്ഷിക്കട്ടെ.